നാവികസേനയുടെ കരുത്തിന്റെ പര്യായമാണ് സാർസിക്സ് കോർവെറ്റുകൾ. ജർമ്മൻ നിർമ്മിത ചെറു യുദ്ധ കപ്പലുകളാണിവ. ഇവയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇസ്രയേലി നാവികസേനയെ പുതിയ സാങ്കേതിക മികവിലേക്ക് കൊണ്ടുവരുന്നതിനുമായി പുതിയ ആക്രമണ സംവിധാനങ്ങൾ സാർസിക്സ് കോർവെറ്റുകളിൽ സമീപിക്കാനാണ് ഇസ്രായേൽ എയർസ്പേസ് ഇൻഡസ്ട്രീസിന്റെ തീരുമാനം. തുടക്കമെന്നോണം കോർവെറ്റുകളിൽ എം എഫ് സ്റ്റാർ റഡാറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. മെഡിറ്ററേനിയൻ കടലിലെ പ്രകൃതിവാതക പ്ലാറ്റ്ഫോമുകൾ റോക്കറ്റ് ഫിഷിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ഇപ്പോൾ ഈ കോർവെറ്റുകളുടെ ദൌത്യം. നിലവിൽ ഒരു യുദ്ധക്കപ്പലിനൊപ്പം ആയുധസജ്ജമാണ് സാർസിക്സ് കോർവെറ്റുകളും. ഒട്ടോമെലേര 76mm പ്രധാന ഗണ്ണുകൾ, രണ്ട് ടൈഫോൺ ആയുധ സ്റ്റേഷനുകൾ, ബരാക്കേറ്റ് സർഫസ് എയർ മിസൈലുകൾക്ക് വേണ്ടിയുള്ള 38 വിക്ഷേപണ സെല്ലുകൾ, സീഡോ പോയിന്റ് പ്രതിരോധ സംവിധാനത്തിനായി 20 സെല്ലുകൾ, 16 ഗബ്രിയൽ 5 ആന്റിഷിപ്പ് മിസൈലുകൾ, റഡാർ, രണ്ട് ടോർപിഡോ ലോഞ്ചറുകൾ, ഒരു ഹാങ്ങർ, ഒരു മീഡിയം ക്ലാസ് SS-60 ഹെലികോപ്റ്റർ ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം എന്നിവയൊക്കെ ഈ കോർവെറ്റുകളിലുണ്ട്. സാർസിക്സ് കോർവെറ്റുകളിൽ എം എഫ് സ്റ്റാർ റഡാറുകൾ സ്ഥാപിക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കപ്പലുകളിൽ ബറാക് MX എയർ ഡിഫൻസ് സിസ്റ്റത്തെ സമന്വയിപ്പിക്കുന്നത് തുടരും. റഡാറുകൾ വായുവിലെയും ഉപരിതലത്തിലെയും ലക്ഷ്യങ്ങൾ കണ്ടെത്തുകയും അവയെ തരംതിരിച്ച് വിപുലവും വിശദവുമായ ചിത്രങ്ങളായി മാറ്റുകയും ചെയ്യും. ലോകത്തെ ഏറ്റവും നൂതനമായ റഡാർ സംവിധാനങ്ങളിലൊന്നായ എം എഫ് സ്റ്റാർ റഡാർ സംവിധാനം ഇസ്രായേൽ നാവികസേനയുടെ ഓരോ പുതിയ യുദ്ധക്കപ്പലുകളിലെയും നിരീക്ഷണ സെൻസറുകളുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. IAEA LTA സിസ്റ്റംസ് വികസിപ്പിച്ച ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാനിംഗ് വരെ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയാണ് ഈ എം എഫ് സ്റ്റാർ സിസ്റ്റം. ഈ സംവിധാനങ്ങൾ ശത്രുവിനെ പ്രതിരോധിക്കാനുള്ള പ്രതികരണ സമയം വളരെ കുറയ്ക്കും. മാത്രമല്ല ടാർഗറ്റുകളുടെ വിപുലമായ ശ്രേണി കൃത്യമായി ഒരേ സമയത്ത് തന്നെ കണ്ടെത്തുകയും ചെയ്യും. കടലിലെ സാഹചര്യങ്ങളിൽ വളരെ വ്യക്തമായ ചിത്രങ്ങൾ നൽകാനും ഈ റഡാറിന് ശേഷിയുണ്ട്. പ്രകൃതിവാതക റിഗുകളെ, റോക്കറ്റുകൾ, ശത്രു വിമാനങ്ങൾ എന്നിവയിൽ നിന്നും ഏതു തരത്തിലും സംരക്ഷിക്കുക എന്ന ദൌത്യമാണ് ഈ കോർവെറ്റുകൾക്കുള്ളത്. റഡാറുകൾ ശത്രു വിമാനത്തെയോ റോക്കറ്റുകളെയോ തിരിച്ചറിഞ്ഞാൽ അടിയന്തരമായി പ്രതിരോധ പിന്തുണാ സംവിധാനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയാണ് ചെയ്യുക. കപ്പലിന് ചുറ്റുമായി 4 റഡാർ പാനലുകളാകും ഘടിപ്പിക്കുക. IAEA സിസ്റ്റംസ് മിസൈലുകൾ, ബഹിരാശ വിഭാഗം എന്നിവ വികസിപ്പിച്ചെടുത്ത എയർ ഡിഫൻസ് സിസ്റ്റം ലോകത്തെ നൂതനമായ പ്രതിരോധ പ്രവർത്തന സംവിധാനങ്ങളിൽ ഒന്നു തന്നെയാണ്. ഇത് കര നാവികസേനയും ഇന്ത്യൻ നേവിയും വ്യോമസേനയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കരയിലോ വായുവിലോ കടലിലോ ഉൾപ്പെടെയുള്ള ഭീഷണിക്കെതിരെ ഈ സിസ്റ്റം വിശാലമായ പ്രതിരോധമാണ് നൽകുക. സാർ കോർവെറ്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കോമ്പാക്ട് എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ IAEA സിസ്റ്റം വൈഡ് നാവിക സംവിധാനങ്ങളെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ നാഴികക്കല്ലാണെന്ന് ഇസ്രായേൽ എയർസ്പേസ് പ്രസിഡന്റും CEO ബോവാസ് ലെവി പറയുന്നു. ലോകത്തെ ഏറ്റവും നൂതനമായ ഈ റഡാർ സംവിധാനം വിന്യസിക്കുക ഇസ്രായേൽ നാവികസേനയ്ക്ക് ശക്തി പകരുമെന്നും ബോവാസ് ലെവി കൂട്ടിച്ചേർത്തു. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.